ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കാണാനും കഴിക്കാനും അടിപൊളിയായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. 2 കപ്പ് ഗോതമ്പ് പൊടിയും 1 കപ്പ് മൈദപ്പൊടിയിലും ആവശ്യത്തിന് ഉപ്പും 1 ടേബിൾ സ്പൂൺ ഓയിലും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കട്ടിയിൽ സോഫ്റ്റായി കുഴച്ചെടുക്കണം. ഇതിനെ ചെറിയ ബോൾസായി ഡിവൈഡ് ചെയ്ത് മാറ്റി വെക്കാം. ഫില്ലിംഗ് ഉണ്ടാക്കാൻ 1 കപ്പ് ചിരവിയ തേങ്ങ, 1/2 കപ്പ് വറുത്ത റവ, 1/4 കപ്പ് പഞ്ചസാര, 1/4 ടീസ്പൂൺ ഏലക്കപ്പൊടി എന്നിവ ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഈ ബോൾസിന് പപ്പടത്തിനേക്കാൾ കുറച്ച് വലിയ ഷേപ്പിൽ ഇങ്ങനെ പരത്തിയെടുക്കണം. ഇനി ഞാനിത് ഇവിടെ ഉണ്ടാക്കാൻ ഇതുപോലുള്ളൊരു മോൾഡ് യൂസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഇതില്ലെങ്കിൽ ഇതില്ലാതെ ഉണ്ടാക്കുന്ന മെത്തേഡ് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. എല്ലാത്തിൻ്റെ ഉള്ളിലും 1 ടേബിൾ സ്പൂണാണ് ഫില്ലിങ് നിറച്ച് കൊടുക്കുന്നത്. ഓക്കെ, ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി മോൾഡ് ഇല്ലാത്തവർക്ക് കാണിച്ചു തരാം. ഇതുപോലെ പരത്തിയതിന് ശേഷം 1 ടേബിൾ സ്പൂൺ ഫില്ലിങ് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഹാഫായിട്ട് ഫോൾഡ് ചെയ്യണം. ഫോൾഡ് ചെയ്തിട്ട് നമ്മുടെ വിരലുകൊണ്ട് ഇത് നല്ലോണം ഇങ്ങനെ അമർത്തിയിട്ട് ക്ലോസ് ചെയ്ത് കൊടുക്കണം. ഇല്ലെങ്കിൽ ഓയിലിൽ ഫ്രൈ ചെയ്യുമ്പോൾ ചിലപ്പോൾ തുറന്നു വരും. ശേഷം നല്ല ഡിസൈനാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഫോർക്ക് കൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടായ സൺഫ്ലവർ ഓയിലിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് 2 സൈഡും ക്രിസ്പായി വരുന്നത് വരെ ഫ്രൈ ചെയ്യാം. വൈകുന്നേരം നല്ല ചൂട് ചായൻ്റെ കൂടെ എന്തെങ്കിലും കഴിക്കാൻ തോന്നുമ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. അതായിരിക്കും ബൈ ആൻഡ് താങ്ക്സ് ഫോർ വാച്ചിങ്.